ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത് ഒരു ഗോതമ്പ് കാച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഗോതമ്പ് കാച്ചിയത്. വൈകുന്നേരങ്ങളിലൊക്കെ 4 മണിക്ക് ഈ ഗോതമ്പ് കാച്ചിയത് ഉണ്ടാക്കി കുടിക്കുമായിരുന്നു. വലിച്ചു കുടിക്കാൻ പറ്റാവുന്ന ഒരു തരത്തിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിമ്പിളും അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പ് കാച്ചി ഇത് ചെയ്യാനായിട്ട് ഞാൻ ദാ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഗോതമ്പ് പൊടി ആണെന്നുണ്ടെങ്കിൽ ഉമിയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഉമിയൊന്നും ഇല്ലാത്ത ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് ഞാൻ ദാ ഏകദേശം 1 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ല ലൂസ് ബാറ്ററിൽ ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ കട്ടിയൊന്നും ഇല്ലാണ്ട് ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ അതുപോലെ സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കൊക്കെ വെച്ചിട്ട് കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഒന്നിച്ച് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ ഈ രീതിയിൽ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം ചേർത്തു കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടാണ് നമ്മളുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഞാൻ അടുപ്പത്തേക്ക് ഒരു ഏകദേശം 1/2 ലിറ്ററോളം വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഗോതമ്പിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം എന്താ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഗോതമ്പ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പ് കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിക്കണ നേരത്ത് ഒന്നുകൂടി ഒന്ന് കലക്കിയേക്കാം. അതിൻ്റെ അടിയിൽ അങ്ങനെ ഊറിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കലങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മളുടെ ഗോതമ്പ് പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കുറുകി പോവുകയും ചെയ്യും. പിന്നെ ഗോതമ്പ് പൊടി വെന്ത് കിട്ടുകയുമില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. ഇതാ നമ്മളുടെ ഗോതമ്പ് പൊടിയൊക്കെ അതാ ഈ രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. വേണ്ട, പെട്ടെന്ന് നമുക്ക് കുറുകി കിട്ടി. അപ്പം ഞാനൊരു ശർക്കരപ്പാനി 1/2 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് 1 കപ്പ് വെള്ളത്തിൽ 2-3 അച്ച് ശർക്കര ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം 1/2 കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇപ്പോൾ ശർക്കരപ്പാനിയുടെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. ഞാൻ 3 അച്ച് ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്, ഉരുക്കി അരിച്ചെടുത്തതാണ് കേട്ടോ. അരച്ച് വരുമ്പോൾ അതൊന്ന് കുറുകൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ നമുക്ക് കുറുകണ്ട. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചുക്കും ഏലക്കായും കൂടിയും പൊടിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ചുക്കൊക്കെ. നിങ്ങൾക്ക് ചുക്കാണ് ഇഷ്ടമെങ്കിൽ ചുക്ക് മാത്രം അല്ലെങ്കിൽ ഏലക്കായോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നാളികേരവും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് 1 നുള്ളുപ്പൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നാളികേരം 3-4 സ്പൂൺ നാളികേരം എടുത്തിട്ടുള്ളൂ. ഇത് 1/2 ടീസ്പൂൺ ജീരകം കൂട്ടിയിട്ട് ഞാൻ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നാളികേരപ്പാൽ ചേർക്കാം. അതിനേലും നല്ല ഒരു പഴയ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, പഴയ കാലത്താണ് ഇത് കൂടുതൽ അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുക. ആ പഴയ കാല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നാളികേരം ഒന്ന് കടിക്കണം നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പം ഇങ്ങനെ ചെയ്യണമാണ് കൂടുതൽ എനിക്കിഷ്ടം. ാണ് അങ്ങനെ നാളികേരവും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കാം. അപ്പോൾ ആ പഴയ ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ ആ പഴയ കാലത്തൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഗോതമ്പ് കാച്ചിൻ്റെ ടേസ്റ്റ് ഇത് തന്നെയാണ്. അപ്പോൾ ഞാനിതിൽ അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ എൻ്റെ ഈ ഡ്രിങ്ക് കുറച്ച് കളറ് കുറവാണ്. എന്താ വെച്ചാൽ എൻ്റെ വെള്ള ശർക്കരയായിരുന്നു. അപ്പോൾ നല്ല കളറുള്ള ശർക്കരയാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ. ഏകദേശം 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ഈസി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കഴിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് കാച്ചിയത് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പഴയ കാലത്ത് എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ഈ ഗോതമ്പ് കാച്ചിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഈസി ആയിട്ടുള്ള റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പോൾ ഇത് നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ മെമ്മറീസും കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത തവണ നമുക്ക് ഒരടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. താങ്ക് യു ഫ്രണ്ട്സ്, ബൈ.